ആഫ്രിക്കൻ രാഷ്ട്രങ്ങളിൽ അതിവേഗം വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ജിഹാദി ആക്രമണങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പുമായി പൊന്തിഫിക്കൽ സന്നദ്ധ സംഘടനയായ എ ടു ദ ചർച്ച് ഇൻ നീഡ്. മാലി, ബുർക്കിന ഫാസോ, നൈജർ, ചാഡ്, കാമറൂൺ, നൈജീരിയ തുടങ്ങിയ വടക്കു പടിഞ്ഞാറൻ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഒതുങ്ങി നിന്നിരുന്ന ഇസ്ലാമിക തീവ്രവാദം ആഫ്രിക്കയിലെ മറ്റ് രാജ്യങ്ങളിലേക്ക് വ്യാപിക്കുകയാണെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. 2022 നവംബർ മുതൽ ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ബെനിൻ വരെ ജിഹാദി ആക്രമണങ്ങൾ എത്തിയതായി ACN ചൂണ്ടിക്കാട്ടുന്നു. തീവ്രവാദ ഭീഷണിയെ തുടർന്ന് പടിഞ്ഞാറൻ ആഫ്രിക്കൻ രാജ്യമായ ബെനിനിലെ കത്തോലിക്ക സഭ അതിന്റെ അജപാലനപരമായ പ്രവർത്തനങ്ങൾ പരിമിതപ്പെടുത്തിയിരിക്കുകയാണ്. സുയസ്ട്ര സെനോര ഡേ ലാ എസ്കൂച്ച കോൺവെന്റിലെ കത്തോലിക്ക കന്യാസ്ത്രീകൾക്ക് തങ്ങളുടെ കോൺവെന്റ് ഉപേക്ഷിക്കേണ്ടി വന്നത് ഇതിനുദാഹരണമായി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. 17 വർഷമായി നാറ്റിറ്റിംഗവ് രൂപതയിൽ പ്രവർത്തിച്ചിരുന്ന ബെനഡിക്ടൻ കന്യാസ്ത്രീകൾ തീവ്രവാദ ഭീഷണിയെ തുടർന്ന് തങ്ങളുടെ കോൺവെന്റ് രാജ്യത്തിന്റെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാൻ നിർബന്ധിതരായിരിക്കുകയാണ്. വിദേശികൾ, വെള്ളക്കാർ, സ്ത്രീകൾ എന്നിങ്ങനെയുള്ള നിരവധി ഘടകങ്ങളുടെ അടിസ്ഥാനത്തിൽ തങ്ങൾ തീവ്രവാദികളുടെ ഇരകളാകാൻ സാധ്യത ഏറെയാണെന്ന് കന്യാസ്ത്രീകൾ പറയുന്നു. ബുർക്കിന ഫാസോയുമായുള്ള വടക്കൻ അതിർത്തി പ്രദേശത്ത് നിന്നും 100 കിലോമീറ്റർ അകലെയാണ് നാറ്റിറ്റിംഗവ് രൂപത സ്ഥിതി ചെയ്യുന്നത്. വിദേശികളെ തീവ്രവാദികൾ തട്ടിക്കൊണ്ടു പോകാൻ സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പ് കഴിഞ്ഞ വർഷം അവസാനം ഈ കന്യാസ്ത്രീകൾക്ക് ലഭിച്ചിരുന്നു. പരക്കെ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന അക്രമവും അരക്ഷിതാവസ്ഥയും 80 വർഷങ്ങൾക്ക് മുൻപ് രൂപീകൃതമായ ഈ രൂപതയുടെ അജപാലന പ്രവർത്തനങ്ങൾക്ക് വിലങ്ങുതടിയാകുന്നുണ്ട്. 160 വർഷങ്ങളുടെ ചരിത്രമാണ് ഇവിടുത്തെ ക്രൈസ്തവർക്കുള്ളത്. 2013 സെൻസസ് പ്രകാരം പ്രദേശത്തെ ജനസംഖ്യയിലെ 48.5% വരുന്ന ക്രൈസ്തവരിൽ 25% മാത്രമാണ് കത്തോലിക്കയിലുള്ളത്. ആഫ്രിക്കയിൽ ഇസ്ലാമിക നിയമമായ ശരീഅത്ത് നടപ്പിൽ വരുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇസ്ലാമിക തീവ്രവാദികൾ തുടർച്ചയായ അക്രമം നടത്തുന്നത്.